കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. മന്മഥൻ താൻ പല ബന്ധുക്കളുണ്ടാവാൻ അമ്പരമായ കഴനി തന്നിൽ അന്തിച്ചു വപ്പായ പൊന്നിങ്കരുവി കൊണ്ടുന്തിയുഴുതു ചാമച്ചു ചെമ്മേ. സുന്ദരമായുള്ളോരിന്നുവത്തമ്പോടു മന്ദം വീതച്ചു ചാമച്ച പോലെ കോരകമായൊരു താരകപുരകം നേരെ വീയത്തിൽ വീണങ്ങിയതപ്പോൾ ചന്തമേഴുന്നോരു സന്ധ്യയെ കണ്ടിട്ടു ചെന്താമര കണ്ണനോർത്തു നിന്നു. ഇന്നു ഞാൻ എന്നോടെ വല്ലവിമാരുമായി നന്നായി രമിക്കേണമെന്നുറച്ചാൻ. തന്മനമായി വീളങ്ങിനോരിന്തു താൻ അന്നീനവെല്ലാം അറിഞ്ഞു ചെമ്മേ. സ്വാമിയായി മേവീന കാമനെ ചെന്നങ്ങു കോമളമായി നിന്നു കൈതൊഴുതു. ഗോവിന്ദൻ തന്നൂടെ ഗോപികമാരുമായി മേവിക്കളിക്കുന്നോനെന്നു തോന്നു. വൃന്ദാവനം തന്നിൽ ഇന്നെഴുന്നള്ളേണം എന്നൊരു വാർത്തയുണർത്തി നിന്നാൻ. നിന്നങ്ങു ചൊന്നതു കേട്ടോരു നേരത്തു സുന്ദരനാകിന മന്മഥൻ താൻ. മേനിയിൽ മേവീന മാനിനി തന്നെയും മാനിച്ചു നീക്കിയെഴുന്നേറ്റപ്പോൾ ചാലത്തിരണ്ടോരു ഭക്തി താഴച്ചുടൻ വേലപ്പെൺ കാന്തനെ കൈതൊഴുതാൻ. എന്നുപോലെന്നോടെ സേവ താഴപ്പിപ്പാൻ ചെമ്മുള്ള കാലമാകപ്പെടുന്നു എന്നതേ സന്തതം ചിന്തിച്ചു നിന്നുള്ളോരെന്നുള്ള മിന്നോ കുളിർത്തതായി എന്നങ്ങു ചൊന്നുള്ള മന്മഥൻ താനുടൽ മന്നം മറിഞ്ഞൊന്നു നോക്കി മെല്ലെ. കല്യനായുള്ളൊരു നല്ല വസന്തത്തെ മെല്ലെ വിളിച്ചങ്ങടുത്തു കൊണ്ട് ഇന്നു നമുക്കൊരു മംഗളയാത്രയുണ്ടെന്നാൽ അതിനു മുതിർക്ക എന്നാൻ. സമ്മതയായുള്ള വല്ലഭ തന്നെയും കൺമൂന കൊണ്ടു തളച്ചു മെല്ലെ. ചാലവലിച്ചു തൻ ചാരത്തു കൊണ്ടിട്ടു ദൂരത്തു നീക്കിനാനല്ലെല്ലാം. കാർക്കൊണ്ടിരുണ്ടോരു വാർകൊണ്ടൽ നേർക്കൊണ്ട വാർക്കൂന്തൽ തന്നെയും ചീന്തി ചീന്തി കന്നനീര വന്നു കുമ്പിട്ടു നിൽക്കുന്ന മന്ദസ്മിതം തന്നിൽ മുങ്ങി നിന്നു. ചട്ടറ്റ കൈക്കൊണ്ടു മെല്ലെ തലോടിയിട്ടു വട്ടൊത്ത കൊങ്കകൾ രണ്ടും പിന്നെ. ഗോകുല നായകൻ മേവും വനം തന്നിൽ പോകയോ നാമെങ്കിലെന്നു ചൊന്നാൻ. അംഗജനിങ്ങനെ ചൊന്നോരു നേരത്തു മംഗലയാകിയ മാനിനീതാൻ. യാത്രയ്ക്കു വേണുന്ന കോപ്പെല്ലാം തന്നോടെ ഗാത്രത്തിൽ ചേർത്തങ്ങു മുന്നിൽ നിന്നാൾ. കുന്തളമാകിന വണ്ടിൻ നീര തന്നെ ചന്തത്തിൽ ഞാണായി മീതെ ചേർത്തു.
ചില്ലിക്കോടിയായ വില്ലോടു ചേർത്തങ്ങു മല്ലക്കൺകോണമായമ്പുമമ്പും മേളമേഴുന്നൊരു വേണിയായി മേവുന്ന നീലത്തഴയും പീഡിച്ചു ചെമ്മേ താലിയായുള്ളൊരു താലത്തിൽ വച്ചങ്ങു ബാലസ്മിതമായ വെള്ളരിയും അൽക്കീടമാകീന തേർത്തടം തന്നെയും നൽകി നൽകാലത്തെ പാർത്തു നിന്നാൾ ഉള്ളം തെളിഞ്ഞുള്ളോരംഗജൻ താനപ്പോൾ തള്ളിയേഴുന്നുള്ളോരമ്പു പൂണ്ട് മാനിനി തന്മുഖം മാനിച്ചു നോക്കിക്കൊണ്ടാനന്ദനായി നിന്നൊട്ടു നേരം കൊങ്കകൾ രണ്ടും തന്മാറിലണച്ചങ്ങു സങ്കടം പോക്കിനാൻ മെല്ലെ മെല്ലെ തിങ്കൾ താനങ്ങതു കണ്ടു മയങ്ങിനാൻ തങ്കലേഴുന്നൊരു കോഴ പൂണ്ടു രോഹിണി തന്മൂല ചാല പുണർന്നിട്ടു മോഹം പുലമ്പി നൂറുങ്ങി നിന്നാൻ അംഗജൻ തന്നൂടെ മംഗലയാനത്തിനംഗമായി വന്നൂടൻ ഭംഗി പൂണ്ട് വണ്ടിണ്ട എന്നു മകമ്പടി ചന്തത്തിൽ മണ്ടി നടന്നു തുടങ്ങിയതപ്പോൾ ഹസ്തതലം തന്നിൽ അദ്ഭുതമായൊരു പുത്തൻ കരിമ്പൂവിൽ ചേർത്തു ചിമ്മേ കെൽപ്പു കലർന്നു നിന്നിപ്പാരടക്കുന്ന പുഷ്പശരങ്ങളുമപ്പരിചേ ആസ്ഥാതിരണ്ടൊരു താർത്തിന്നലാക്കിന തേർത്തടം തന്നിൽ കരരിച്ചെമ്മേ കോകിലനാദമാം കാളം വീളിപ്പിച്ചു പോകത്തുടങ്ങിനാനംഗജൻ താൻ ബന്ധുവായി മേവീന നല്ല വസന്തവും ചന്തമായി പിമ്പേ നടന്നാനപ്പോൾ വെൺമാത്തിരണ്ടങ്ങു മറ്റുള്ള ദൃക്കളും തന്മാരം പൂപ്പിച്ചൂടൻ ദേവകീ നന്ദനൻ മേവും വനം തന്നിൽ സേവിപ്പാനായങ്ങു ചെന്നു പുക്കു മാധവ മാസവും മന്മഥൻ പിന്നാലെ മാധവനുള്ളിടം ചെന്നണഞ്ഞു ഇന്ദു താനമ്പരം തന്നീലേ പോയങ്ങു മന്നം നടന്നു കിഴക്കു പൊക്കാൻ ഇന്ദ്രദിഗംഗന ചന്ദ്രനെ ഗർഭിച്ചു നിന്നതു ചൊല്ലിതങ്ങെല്ലാരോടും ചാലേ വീളർത്തു ചമഞ്ഞോരു തന്മുഖം ചാരുസ്മിതമാണ്ടു നിന്ന പോലെ എന്മരമിന്നങ്ങു കാലമീതായിതോ എന്നങ്ങറിവാനായി എന്ന പോലെ നല്ലൊരു ദയഗിരി തന്മുകളേറി മെല്ലവേ നോക്കിനാലെല്ലാടവും രാഘവാനായുള്ള രോഹിണി വല്ലഭൻ വേഗവാനായി വേളിച്ച പെട്ടാൻ തിങ്ങിയിരുന്നോരിരുട്ടിൻ നീരയെല്ലാം മങ്ങി മയങ്ങിച്ച മഞ്ഞുടനെ ആയാസം പൊണ്ടങ്ങു പാതാള ലോകത്തു പോയങ്ങു മിക്കതും പുകുതായി അമ്പൂധി പോലെയങ്ങമ്പൂജലോചനൻ തന്മാനമൊന്നങ്ങു പൊങ്ങിയതപ്പോൾ അംഗജൻ താനും തൻ ബന്ധുക്കളുമായി വൃന്ദാവനത്തിനകത്തു പുക്കു
മാകന്തം തന്മധുവുണ്ടങ്ങു നിന്നിട്ടു കൂകത്തുടങ്ങിയതേ കോകിലവും ചെമ്പാകം തൻ പൂവും ചാലെ പൊഴിപ്പിച്ചു കമ്പം വരുത്തിയതു കണ്ടോർക്കെല്ലാം. നാരികൾ പാദത്തിൻ താടനം കൂടാതെ നന്നായി പൂത്തിത ശോകങ്ങളും ബാലവസന്ത ശ്രീ തന്നൂടെ കോമള നീലമിഴി മൂന എന്ന പോലെ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ